എന്താ മാമച്ചായ? ചന്ദ്ര വീട്ടിലെത്തിയോ? ആ എത്തി. വരുന്ന വഴി കാശിന്റെ കാര്യത്തിന് ഒന്ന് രണ്ടുപേരെ കാണാൻ കയറി. അവര് തരാൻ തയ്യാറാണ്, പക്ഷെ പെട്ടെന്ന് രണ്ടു ദിവസത്തിനകം വേണമെന്ന് പറയുമ്പോഴാ ബുദ്ധിമുട്ട്. കൊച്ചിന് പനി എങ്ങനെയുണ്ട്? അമ്മ ഒരു ഒറ്റമൂലി കഷായം കൊടുത്തിരിക്കുക, അതിന്റെ റിസൾട്ട് ഒന്ന് അറിയാൻ വേണ്ടി ഇരിക്കുക. അച്ഛനിപ്പോഴെ പ്രിൻസിപ്പളിന്റെ പേഷ്യന്റിനെ ഒബ്സർവേഷന് വേണ്ടി ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ചു നോക്കിയപ്പോ വീണ്ടും ആ ശബ്ദം വരുന്നുണ്ട്. ബ്രീത്തിങ് പ്രോബ്ലം ആണോ? എന്നിട്ട് സൂസ മാഡത്തോട് എന്ത് പറഞ്ഞു? മാഡത്തിനെ ഇങ്ങോട്ട് വരുത്തിയില്ല. വരുന്നതിന് മുമ്പ് പാപ്പി കുഞ്ഞ് വിളിച്ച് വിവരം പറഞ്ഞു. അവരെന്തൊക്കെയോ കടിപ്പിച്ചു പറഞ്ഞു എന്ന് തോന്നുന്നു. അവന് പിന്നെ ചീത്ത കേട്ട് നല്ല ശീലമല്ലേ. അതുകൊണ്ട് സോറി മാഡം എന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറയുന്ന കേട്ടു. അത് പിന്നെ റിപ്പയർ ചെയ്യുന്ന സമയത്ത് മനസ്സ് ശരിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാ. മോശമായിപ്പോയി. നാളെ ആവട്ടെ, ഒരു പ്രോബ്ലം ഇല്ലാതെ നമുക്ക് ശരിയായി കൊടുക്കാം. അതൊന്നും ഒരു പ്രോബ്ലം ആയിട്ട് എടുക്കണ്ട ചന്ദ്ര. നമ്മൾ എത്ര പേഷ്യൻസിനെ കണ്ടതാ ചന്ദ്ര. ഇറ്റ്സ് ഓൾ റൈറ്റ്. അപ്പോ ഗുഡ് നൈറ്റ്, നാളെ കാണാം. ശരി മാമച്ചായ, ഗുഡ് നൈറ്റ്. ഏത് ഈ മാമച്ചായൻ? അത് എന്റെ പഴയൊരു സുഹൃത്താ, കൊറേ നാളുകൾക്ക് ശേഷം കണ്ടതാ. വിവരങ്ങളൊക്കെ പറഞ്ഞറിഞ്ഞപ്പോ കുറച്ച് കാശ് വേണമെങ്കിൽ തരപ്പെടുത്താന്ന് പറഞ്ഞിരുന്നു. അതിനെ കുറിച്ച് പറയാൻ വിളിച്ചതാ. ശരിപ്പെടുത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഗിറ്റാറിസ്റ്റ് അച്ചായന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അങ്ങേരാണോ? അത് ഗിറ്റാറിസ്റ്റ്, ഇത് വേറെ അച്ചായൻ, മാമച്ചായൻ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങേരെ കുറച്ച് നാളുകൾക്ക് ശേഷം കണ്ടതാ. ഇങ്ങേരെന്തായാലും കുറച്ച് കാശ് കടമായിട്ട് തരാന്നാ പറഞ്ഞിരിക്കുന്നെ. ആരോട് കാശ് കടം വാങ്ങുന്ന കാര്യ ചന്ദ്ര നീ പറയണേ? ചന്ദ്രേട്ടിന്റെ ഒരു സുഹൃത്തിന്റെ അടുത്തുനിന്നാണമ്മേ. ഇങ്ങനെ അന്യരോട് ചോദിക്കുന്നതിനേക്കാളും ഭേദമല്ലേ സ്വന്തം അനിയനോട് ചോദിക്കുന്നത്? കടമായിട്ട് ചോദിച്ചാ മതി. വേണ്ടമ്മേ, അത് വേണ്ട. ഇങ്ങനെ കാശിന് വേണ്ടി കിടന്ന് നെട്ടോട്ട് ഓടുന്നത് കണ്ടിട്ട് പറഞ്ഞതാ ഞാൻ. വേറെ ആരോട് വാങ്ങിയാലും മോനുവിന്റെ കയ്യിൽ നിന്ന് ഞാൻ പണമൊന്നും വാങ്ങില്ലമ്മേ. അത് അവനോടുള്ള ദേഷ്യം കൊണ്ടോ വാശി കൊണ്ടോ ഒന്നുമല്ല. അത് പിന്നെ പത്മിനിക്ക് പറഞ്ഞോണ്ട് നടക്കാൻ ഒരു വാർത്തയാവും. അത് വേണ്ടാന്ന് വെച്ചിട്ടാ. അല്ലെങ്കിലും അവളോട് പോരടിച്ച് നിൽക്കാനൊന്നും നമ്മള് കൂട്ടിയാ കൂടില്ല. തമ്പുരുവിനെ പോലെ ആർഭാടമായിട്ട് അവളെ സ്കൂളിൽ പറഞ്ഞുവിടാൻ തന്നെ കാശ് എത്രയാവൂന്നാ കരുതണേ? കൊക്കിൽ ഒതുങ്ങാവുന്നതല്ലേ കൊത്താവൂ. അമ്മേ, അവിടെ സമ്പന്നരുടെ മക്കള് മാത്രം പഠിക്കുന്നു എന്നാണ് അമ്മ കരുതിയിക്കുന്നേ. അല്ലമ്മേ, മക്കൾ അവിടെ പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മുണ്ട് മുറുക്കിയെടുത്ത് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പല ആർഭാടങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടുള്ളവരുടെ മക്കളും ഉണ്ട്. ഞാൻ പറയണത് വേറൊന്നും കൊണ്ടല്ല, ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ പറയണത്ര പണം കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റാണ്ടായാ പിന്നെ ഈ സ്കൂളിലെന്നല്ല വേറെ സ്കൂളിലും ചേർക്കാനാവാതെ വന്നാലോ? അവളുടെ മനസ്സ് വിഷമിക്കില്ലേ? മനസ്സിലെ ആദ്യം കൊണ്ട് പറഞ്ഞതാ ഞാൻ, നിങ്ങളും അവളും സങ്കടപ്പെടുന്നത് കാണാൻ വയ്യാത്തുണ്ട്. പിന്നെയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. പറഞ്ഞതുപോലെ ഈ സ്കൂളിൽ ചേർക്കാൻ കാത്തിരുന്നിട്ട് പിടിച്ചതും ഇല്ല കടിച്ചതും ഇല്ല എന്നുള്ള അവസ്ഥയിലായാല് പിന്നെ പത്മിനിയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. മോടെ ഈ ഒരു വർഷം വെറുതെ പോവുകയും ചെയ്യും. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിന്ന് അച്ഛനെ വിളിച്ചിരുന്നു. എന്തിന്? അവിടെ കുരുമുളക് വിറ്റ കാശോ അടയ്ക്ക വിറ്റ കാശോ മറ്റോ ഇരിപ്പുണ്ടെങ്കിൽ ചോദിക്കാന്ന് വെച്ചാ വിളിച്ചേ. താനെന്തിനാ അച്ഛനെ വിളിച്ചത്? അവിടെ അങ്ങനെ കാശൊന്നും ഇരിപ്പുണ്ടാവില്ലെന്ന് അറിഞ്ഞൂടെ എനിക്ക്? എന്നിട്ട് താൻ കാശ് ചോദിക്കാൻ മറ്റോ ചെയ്തോ? അച്ഛനാകെ വിഷമമായിട്ടുണ്ടാവും. ഏ, ഞാൻ ചോദിച്ചൊന്നുമില്ല, ചോദിക്കാഞ്ഞത് നന്നായി.
കുരുമുളക് വിറ്റുന്ന് അറിഞ്ഞപ്പോഴേ നീരജ് വന്ന് പണ്ടപ്പരപ്പം പ്രാരാബ്ദം പറഞ്ഞ് അത് വാങ്ങിക്കൊണ്ടുപോയി. ആ, അവളല്ലെങ്കിലും അങ്ങനെയാ, എത്ര കിട്ടിയാലും ആർത്തി തീരില്ല. അമ്മയ്ക്കാണെങ്കിൽ ഇളയ മോളോട് ഇത്തിരി പുന്നാരം കൂടുതലാണ് താനും. അതവള് ശരിക്കും മുതലാക്കണമുണ്ട്. ആ, എന്നെപ്പോലെ ഇത്രയും ദൂരം ഓടി ചെല്ലേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അമ്പലത്തിൽ പോണ വഴി ടൂ വീലർ ഒന്ന് വീട്ടിലോട്ട് തിരിച്ചു വിട്ടാ പോരെ. അവക്ക് പറ്റിയൊരു കെട്ടിയോനും കമന്ന് വീണ കാ പണം കൊണ്ടേ പൊങ്ങു. അവരെങ്ങനെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും താൻ അച്ഛനെ വിളിക്കേണ്ടിയിരുന്നില്ല. അച്ഛൻ എന്തിനാ വിളിച്ചെന്നല്ലോ ചോദിച്ചോ? ചോദിച്ചു, വെറുതെ വിളിച്ചതാണെന്ന് ഞാൻ പറഞ്ഞപ്പോ മോളെ സ്കൂളിൽ ചേർക്കണ കാര്യം എന്തായി എന്ന് ചോദിച്ചു. ചേർക്കാനാവണേ ഉള്ളൂ, അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ ഇനി രണ്ടു ദിവസം കൂടെ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പാച്ചന് കാര്യം പിടികിട്ടിട്ടുണ്ടാവും, എന്തിനാ വെറുതെ വിളിക്കാൻ പോയത്? അവിടത്തെ കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് അച്ഛനെ വിളിച്ച് വിഷമിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? അതിന് ഞാനൊന്നും ചോദിച്ചില്ല ചന്ദ്രേട്ടാ. എന്തിനാ ചോദിക്കുന്നേ? മോളെ സ്കൂളിൽ ചേർക്കാൻ രണ്ടു ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ അച്ഛന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഇനി കാശ് ശരിയായെന്നോ മറ്റോ ചോദിച്ച് വിളിക്കാണെങ്കിൽ ശരിയായെന്ന് പറഞ്ഞേരെ. ആ ശരി, പറഞ്ഞോളാം. ഞാൻ മുകളിലും മോളുടെ അടുത്തേക്ക് പോവാ. രാത്രി പനി വലുതും വല്ലാതെ കൂടുകയാണെങ്കിൽ അറിയാൻ പറ്റില്ല. എന്നാ മോളുടെ അടുത്തേക്ക് ചെല്ല്, എനിക്ക് ചിലത് കുത്തിക്കുറിക്കാനുണ്ട്. മോളുടെ അഡ്മിഷനും മറ്റു ചെലവുകളൊക്കെ കൂടി എത്ര വരുന്നെന്ന് കണക്കൂട്ടി വെക്കണം. ആ, കട്ടൻ ചായ ഒന്നും വേണ്ടല്ലോ അല്ലേ? വേണ്ട, വേണമെങ്കിൽ ഞാൻ ഇട്ടോളാം. മമ്മി പറഞ്ഞു ചെലപ്പോ നിപ്പയായിരിക്കും അടുത്തൊന്നും പോണ്ടെന്ന്. ഈ നിപ്പ വന്ന മരിച്ചു പോവോ ഡാഡി? എന്തൊക്കെയാ നീ പറയുന്നത്? നിപ്പയൊക്കെ കൺട്രോൾ ആയി കഴിഞ്ഞു. മാത്രമല്ല അവൾക്ക് ചെറിയൊരു ജലദോഷപ്പനിയാ. നിന്റെ മമ്മിയുടെ ആഗ്രഹമാണ് നിന്നോട് പറഞ്ഞത്. മോളതൊന്നും ആലോചിക്കണ്ട, കിടന്നുറങ്ങാൻ നോക്ക്. മോക്ക് പനി കൂടി, നല്ല ചൂടുണ്ട്, തണുത്ത് വരക്കുക. നെറ്റിയിൽ ഇത്തിരി തുണി നനച്ചിടാന്ന് കരുതി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പനിയൊന്ന് കൂടിയിട്ടേ കുറയുള്ളൂ എന്ന് അമ്മ പറഞ്ഞു. കഷായം ഫലിച്ചു കാണുമെന്ന് അറിയില്ലല്ലോ. ഏതായാലും കുറച്ചു നേരം കൂടി നോക്കാം. അതിനെക്കുറിച്ച് ഒന്നും ഓർക്കണ്ട, അനങ്ങാതെ കിടന്നുറങ്ങിക്കോ. ഉറങ്ങാൻ പറ്റണ്ട വല്യമ്മ. വല്യമ്മ ഒരു പാട്ട് പാടി തരാമോ? പാട്ടോ വല്യമ്മയോ? എന്നാ കേമാവും. വല്യമ്മക്ക് പാടാനൊന്നും അറിയില്ല മോളെ. എന്നാ അച്ഛനോടൊരു പാട്ട് പാടി തരാൻ പറയാവോ? അച്ഛൻ പാടിയാ എന്റെ പനി പോവും. അച്ഛനോടൊരു പാട്ട് പാടി തരാൻ പറയോ വല്യമ്മ.
അയ്യോ, അച്ഛനെ വിളിക്കരുതെന്നാ പട്ടിണി മേടം പറഞ്ഞിട്ടുള്ളേ. എന്നാലും എന്റെ നാവിൽ അങ്ങനെ വരൂ. പാട്ട് കേട്ടാ മതി, എന്റെ എല്ലാ അസുഖവും പോവും. പാട്ട് കേട്ട് എങ്ങനെ അസുഖം പോണേ? അതെ, മോള് കണ്ണടച്ച് മിണ്ടാണ്ട് കിടന്നു. വല്യമ്മ ഇങ്ങനെ തടവിത്തരാം. ഒരേക്കോ പിന്നെ കാലത്ത് വന്നത് പുതിയ ചില പാട്ടുകള് ഓർക്കസ്ട്രയോടൊപ്പം പ്രാക്ടീസ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാ. ആ പത്മിനി മേഡം എന്ന് പറയുന്ന പൂതന ഇവിടെ ഉണ്ടോ സുദേവേട്ടാ? എന്തിനാ? ആ വിനോദ് ഇവിടെ തനിച്ച് ഒന്ന് രണ്ടു തവണ വന്നപ്പോഴേ ആ പെണ്ണുമ്പിള്ള ചെണ്ടവട്ടുകാരനൊന്നും അലവലാതി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചെന്ന് കേട്ടു. ഞാൻ ഇവന്റെ കൂടെ ഇല്ലാത്ത അവരുടെ നല്ല കാലം ഉണ്ടായിരുന്നെങ്കിലേ അവര് വരാറിഞ്ഞെ. ആ ഇന്നതുപോലെ എന്തെങ്കിലും അവര് പറഞ്ഞാൽ ബാലുവിന്റെ തനി കൊണവരുമാണ്. എന്താണ് അവരെ ആക്കല്? എനിക്ക് അവരെ പേടിയാണെന്നാണോ? മിണ്ടായിരിക്കും ബാലുവേട്ട, ചന്ദ്ര സാർ വരുന്നു. എനിക്ക് അവരെ പേടിയാണെന്നാണോ? മിണ്ടായിരിക്കും ബാലുവേട്ട.
ദേ ചന്ദ്ര സാർ വരുന്നു. എന്താ പിന്നെ വേനോക്കെ ആയിട്ട്? ഇന്ന് അനുമോളെ പ്രോഗ്രാമിന് വിടാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ. എന്താ അങ്ങനെ പറയരുത് സാറേ. ഇന്നത്തെ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നവര് അനുമോൾ ഉണ്ടാവില്ല എന്ന് ചോദിച്ചിട്ടാ ബുക്ക് ചെയ്തിരിക്കുന്ന. സത്യം പറഞ്ഞാൽ ഈ പ്രോഗ്രാം കിട്ടിയത് തന്നെ അനുമോളുടെ പേരില്ല, അതും ടിക്കറ്റ് പ്രോഗ്രാമാ. ഒരു വലിയ എമൗണ്ടിനാ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വി ഐ പികൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമാ സാറേ. അനുമോൾ ഇന്ന് പാടാനെത്തിയില്ലെങ്കിൽ ഞങ്ങളെ തല്ലി തോല് വിളിക്കുമോ? അനുമോൾക്ക് തന്നെ വലിയൊരു തുക പാടാൻ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാ ഇത്രയും വലിയ തുകയ്ക്ക് അവർ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നതന്നെ. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്റെ മോൾക്ക് കൂടുതൽ പ്രതിഫലം കിട്ടാൻ വേണ്ടി പനിയാണെന്ന് ഞാൻ കള്ളം പറഞ്ഞാണെന്നോ? ഈശ്വര, എന്താ ചന്ദ്രസാർ ഈ പറയണത്? ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നു തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ പിന്നെ അനുമോൾ പനിച്ചു വരച്ച് കിടക്കുകയാണെന്ന് ഇന്നലെ രാത്രി തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടും നിങ്ങൾ കാലത്തെ തന്നെ എത്തിയതെന്തിനാ? എന്തായാലും ഇന്ന് അനുമോളെ പറഞ്ഞുവിടാൻ പറ്റില്ല. നിർമ്മല മാഡം, സാറ് കള്ളം പറഞ്ഞതാണെന്ന് കരുതിയിട്ടൊന്നുമല്ല ഞങ്ങൾ കാലത്തെ വന്നത്. ഗതികേടുകൊണ്ടാ ഇന്നത്തെ പ്രോഗ്രാമിന് അനുമോൾ പാടിയില്ലെങ്കിൽ. വിനോദെ, അവളെ വിടാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെയും പിന്നെ അത് തന്നെ പറഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെയാ? അനുമോൾ ഒന്ന് വിളിക്കും മാഡം, ഞങ്ങൾ അവളെ ഒന്ന് കണ്ടോട്ടെ. വിനോദെ, ഇനിയും പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റോട്ടോ. ചന്ദ്രേട്ടാ, വിനോദെ അവളെ പാടാൻ വിടുന്നതിൽ ഞങ്ങൾക്ക് ഒരു വിരോധം ഉണ്ടായിട്ടല്ല. പക്ഷെ ഇന്നലെ പാതിരാവായിട്ടും അവള് പനിച്ചു തുള്ളി കിടക്കായിരുന്നു. അമ്മ ഏതോ പച്ചമരുന്ന് കൊണ്ടുണ്ടാക്കിയ കഷായമൊക്കെ കൊടുത്തിട്ടാ അവളൊന്ന് ഉറങ്ങിയത്. അതുവരെ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്ന അവസ്ഥയിലായിരുന്നു. എന്താ പ്രശ്നം? അനുമോളുടെ കാര്യം പറയായിരുന്നു. അവൾക്ക് പനിയാണെന്ന് ഇന്നലെ തന്നെ ഞാൻ വിനോവിനെ വിളിച്ച് പറഞ്ഞതാ. ഇന്നലത്തെ അനുവിന്റെ അവസ്ഥ നീയും കണ്ടതല്ലേ? എന്നിട്ട് വ്യാനും കൊണ്ട് അവളെയും കൂട്ടി പ്രോഗ്രാമിന് പോകാൻ വന്നിരിക്കുന്നു. കുറച്ചെങ്കിലും മനസാക്ഷി വേണ്ടേ? മനസാക്ഷി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല ചന്ദ്രേട്ടാ. ഏറ്റ പ്രോഗ്രാം നടന്നില്ലെങ്കിലുള്ള അവസ്ഥ ചന്ദ്രേട്ടൻ അറിയാലോ. അവൾക്കിപ്പോ എങ്ങനെ ഉണ്ടേട്ടതി? കാലത്തെ ഞാൻ തൊട്ടു നോക്കിയപ്പോ ചൂടൊന്നും ഇല്ല, എന്നാലും നല്ല ക്ഷീണുണ്ട്. എന്തായാലും ഏട്ടത്തി അവളെ ഒന്ന് വിളിക്കേ, അവൾക്ക് പാടാൻ പറ്റൂല്ലോ എന്ന് അവള് തന്നെ പറയട്ടെ. നീ എന്താ മോനു ഈ പറയുന്നേ? പാടാൻ പറ്റില്ല എന്ന് അവള് പറയുമെന്ന് തോന്നുന്നുണ്ടോ? പാട്ടെന്ന് കേട്ടാ പിന്നെ വിശപ്പും ദാഹമൊന്നും ഇല്ലാത്തവളാ അവള്. അനുമോള് പാടാൻ വന്നില്ലെങ്കി എല്ലാം അവതാരത്തിലാവും മോഹൻ സാറെ. അനുമോള് പാടാൻ വന്നില്ലെങ്കി എല്ലാം അവതാരത്തിലാവും മോഹൻ സാറെ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം അവതാളത്തിലാകരുതെന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളുടെ ആരോഗ്യസ്ഥിതി ഓർത്തിട്ടുള്ള അങ്കലാപ്പ. ചന്ദ്ര സാറേ, അനുമോളുടെ അസുഖത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു ചിന്തയില്ലെന്നാണോ സാറ് കരുതുന്നത്? നിങ്ങൾ ആരുമില്ലാത്ത നേരത്ത് അവളെ കൈവെള്ളയിൽ സ്വന്തം അനിയത്തിക്കുട്ടിയായിട്ട് കൊണ്ടു നടന്നിരുന്നവരാ ഞങ്ങൾ. ഇന്നലെ അവൾക്ക് പനിയാണെന്നറിഞ്ഞുകൊണ്ട് വിനോദിന്റെ അമ്മ വഴിപാട് നടത്താൻ കാലത്ത് അമ്പലത്തിൽ പോയിരിക്കുക. അതെ ചന്ദ്ര സാറേ, അനുമോളുടെ മൂക്കൊന്ന് ഉയർത്താ ഞങ്ങളുടെ ചങ്കിന്ന് ചോര കൂടി. എന്റെ അമ്മ പ്രസവിച്ചതല്ലെങ്കിലും ഞാൻ അവളെ സ്വന്തം കൂടപ്പുറപ്പായിട്ടാ കണ്ടിരിക്കണത്. അനുമോൾക്ക് പനിയാണെന്ന് കേട്ട് അമ്മ ഇന്നലെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. ഇപ്പൊ പലതരം പനികള് നാട്ടിൽ ഓടി നടക്കുന്ന കാലമാ. എന്റെ മോൾക്കൊന്നും വരത്തില്ലേ ഭഗവാൻ എന്നും പറഞ്ഞ് ഓരോരോ വഴിപാടുകൾ നിറന്ന് നേരം വെളുക്കണതും കാത്തു കിടക്കുകയായിരുന്നു. മോഹൻ സാറ്, ചന്ദ്ര സാറോട് ഒന്നു പറ. ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് അനുമോൾക്ക് ഒരുപാട് ഗുണം ചെയ്യും, അതുകൊണ്ടാ ഞങ്ങൾ പറയുന്നത്. ഒരുപാട് വി ഐ പികൾ പങ്കെടുക്കുന്നതാണ്. ഇവര് പറയുന്നത് കേട്ടിട്ട്
ഇവര് പറയുന്നതൊക്കെ ശരിയാ. ഇവരവളെ പൊന്നുപോലെ നോക്കുന്നു അറിയാം. പക്ഷേ അല്പലാഭത്തിന് പെരും ചെയ്തോ എന്ന് പറയും പോലെ ഈ അവസ്ഥയിൽ അവളെ പാടാൻ പറഞ്ഞയച്ചിട്ട് അസുഖം കൂടുകയും മറ്റോ ചെയ്ത ഇല്ല. എന്തായാലും ഇന്ന് അനുമോളെ പറഞ്ഞയക്കുന്ന പ്രശ്നമില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു പോംവഴി കാണും. ചെല്ല്, വെറുതെ ഇവിടെ നിന്ന് സമയം കളയണ്ട. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ മോഹൻ സാറേ. വാ നമുക്കിറങ്ങാം. വിനോദേട്ടാ, അച്ഛനാണെന്നും പറഞ്ഞു വന്ന് ഇവളെ കൊണ്ടുപോയി തെരുവിൽ തോർത്തു വിരിപ്പിച്ച് പാടി കാശുണ്ടാക്കി ആ പിച്ചക്കാരനും ചന്ദ്രേട്ടനും തമ്മിൽ എന്താ വ്യത്യാസം? പത്മിനി, വീണ്ടും വന്ന അവള് ഗാനമേളയ്ക്ക് പോകുമ്പോഴോ വരുമ്പോഴോ പാണ്ടിലോറി കൊണ്ടുപോയി ഒറ്റയിടി, അതോടെ തീരും.